ഹിച്ചക്കി മല്ലുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ 2020 ഏറ്റവും അവസാനത്തെ വ്ളോഗാണിത് കേട്ടോ. നമ്മളിനിയും വ്ളോഗ് ചെയ്യുന്നത് അടുത്ത വർഷമേ ഉള്ളൂ എന്നൊക്കെ ചുമ്മാ കത്തി വേണമെങ്കിൽ പറയാം. 2021 ഉള്ളൂ നമ്മളിനി വീഡിയോ വ്ളോഗ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ് 2020. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തിരുന്നു. ന്യൂ ഇയറിൻ്റെ ഒരുപാട് സെലിബ്രേഷൻസ് ഒക്കെ ബഹറിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളൊരു വ്ളോഗാക്കി ചെയ്യാമായിരുന്നു പ്ലാൻ. പക്ഷേ നമ്മുടെ ഈ COVID-19 കേസസൊക്കെ ഇവിടെ കുറച്ച് കൂടുന്നുണ്ട് ഈയിടെയായിട്ട്. അതുകൊണ്ട് ഈ ഫയർ വർക്ക് സഹിതം ഇവിടുത്തെ ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തു. സോ അതൊന്നും നമുക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിലെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് നമ്മളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. സോ ഞാനടുത്ത് നിങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് ഒരു ന്യൂ ഇയർ വിഷസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ നാഷണൽ ഡേയുടെ സമയത്ത് ബഹ്റൈൻ നാഷണൽ ഡേയുടെ സമയത്ത് ഇവിടെ ഒരു കാർ ഷോ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് സാധാരണ നമ്മുടെ ഇൻ്റർനാഷണൽ സർക്യൂട്ടിൽ ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന കാർ ഷോയാണ്. പക്ഷേ അത് ഇത്തവണ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമായിട്ട് ഒയാസിസ് മാളിൽ നടത്തി. അതാണ് നമ്മളിന്ന് വ്ളോഗായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ വന്ന് നിങ്ങളെല്ലാം ഒരു ന്യൂ ഇയർ വിഷസ് ചെയ്ത് നിങ്ങളോട് 2 വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അടുത്ത വർഷം നമ്മൾ ഒരുപാട് നമ്മുടെ പാറ്റേൺസിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട്, നമ്മുടെ ഗാഡ്ജറ്റിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. അതേപോലെ ബഹറിൽ ഒരുപാട് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഫുഡിൻ്റെയൊക്കെ ഒരുപാട് സ്ഥലം കിട്ടുന്നൊരു സ്ഥലമാണ് ബഹറിൻ. പല രീതിയിലുള്ള പല വെറൈറ്റി ഫുഡുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് കവർ ചെയ്യാനുണ്ട്. പിന്നെ ആരാലും അറിയപ്പെടാതെ പോയിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട് ഇവിടെ. അത് പല കളക്ഷൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ പോയി കാണേണ്ടിയിരിക്കുന്നു. പിന്നെ ബഹ്റിൻ മാത്രമല്ല, ദൈവം സഹായിച്ചാൽ അതായത് ഈ കൊറോണയൊക്കെ മാറി ഈ സിറ്റുവേഷനൊക്കെ ഓക്കെ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ പാറ്റേൺസിൽ ചേഞ്ചസ് വരുത്താൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു പുതുവത്സരാശംസകൾ നേരുന്നു. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നതിലും കൂടുതൽ ഒരു ഹെൽത്തി ന്യൂ ഇയർ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മളെല്ലാവരും പറയുന്നു ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നു. പക്ഷേ നമ്മളാരും 2020 ശരിക്കും ഹാപ്പി അല്ലായിരുന്നു. ഹെൽത്തി വൈസ് നമ്മൾ ഒരുപാട് പേര് നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവർ ഒരുപാട് പേര് നമ്മൾ മിസ് ചെയ്തു. ഒരുപാട് പേര് ഈ കൊറോണ കാരണം പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് എല്ലാവർക്കും ഒരു ഹെൽത്തി ന്യൂ ഇയർ വിഷസ് ചെയ്യുന്നു. 2021 നമുക്ക് ആരോഗ്യപൂർണ്ണമായിരിക്കട്ടെ, ലോകത്ത് സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്നൊക്കെ ആശംസ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോകാം. ഒരുപാട് വിൻറ്റേജ് സ്പോർട്ടി കാറുകളുടെയൊക്കെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് തരിക. എങ്കിൽ മാത്രമേ എനിക്ക് ചേഞ്ചസ് എന്തെങ്കിലും വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ 2020 ലാസ്റ്റ് വ്ളോഗ് ഇവിടെ തീരുകയാണ്. നമുക്കിനി അടുത്ത കാറിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വർഷം നമുക്ക് പുതുമയുള്ള വീഡിയോകളും ഒരുപാട് വ്യത്യസ്ത കാഴ്ചകളുമായിട്ട് 2021 കാണാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥന എപ്പോഴും എന്നോട് കൊണ്ടായിരിക്കണം. അപ്പോൾ ശരി, എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷ ഹാപ്പി 2021, ഹെൽത്തി 2021. ബൈ. ഹിച്ചക്കി മല്ലുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ജുഫൈലിലുള്ള ഒയാസിസ് മാളിലാണ്. ഒയാസിസ് മാളിൽ ഇവിടെ നിൽക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഡിസംബറിലും ഇവിടെ കാറിൻ്റെ ഒരു ഷോ നടക്കുന്നുണ്ട്. 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഷോയാണ്. സാധാരണ അത് ഇൻ്റർനാഷണൽ സർക്യൂട്ടിലാണ് നടത്തുന്നത്. പക്ഷേ ഈ വർഷം അത് COVID-19 സിറ്റുവേഷൻ കാരണം അങ്ങനെ ഒന്നും നടത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒയാസിസ് മാളിലാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് വിൻറ്റേജ് കാറുകളും സ്പോർട്ടി കാറുകളും ഒക്കെ ഒരുപാട് കാറുകൾ, സൂപ്പർ കാറുകൾ വരെ ഇതിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടന്നില്ല.
നമുക്കിവിടെ വരുന്നവർക്കെല്ലാം ഉണ്ടല്ലോ ഫ്രീ ആയിട്ട് ഇവിടെ ഗാവയും അതേപോലെ സ്വീറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോവാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്, അതുപോലെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അത് ഈ യങ്സ്റ്റേഴ്സ് മൊത്തം ഉണ്ടല്ലോ, അവരുടെ ആ ഒരു സൂപ്പർ കാറുകൾ അല്ലെങ്കിൽ വലിയ കാറുകൾ, റേസിംഗ് കാറുകൾ, അങ്ങനെ കാറുകളായിട്ട് വന്നതാണ്. പക്ഷേ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള എല്ലാം അവരുടെ ആ പഴയ വിൻറ്റേജ് കാറും ആ ഒരു കാറുമായിട്ട് അതിൻ്റെ ക്രേസുമായിട്ടും അത് കാണാനും വേണ്ടിയിട്ട് വന്നവരാണ്. ഇതിൽ പകുതി പേരും സ്വന്തം ഈ നാട്ടിൽ തന്നെ ഉള്ളവരാണ്. അപ്പോൾ അവർ ആ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇടവിട്ട് തന്നെ പൊടി അടിക്കുന്നുണ്ടെന്ന് കരുതി അവർ അതിനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ കാറിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു ഷോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഒരുപാട് രാജ്യത്തു നിന്നുള്ളവർ, അല്ലാതെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് ആ ഒരു വണ്ടി കാണാനും അതേപോലെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും അവർക്കൊക്കെ ഇങ്ങനെ ഒരു അവസരത്തിൽ മാത്രമേ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റത്തുള്ളൂ. കാരണം നല്ല കളക്ഷനല്ലേ, ഒരുപാട് കിലോ വണ്ടികൾ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എനിക്കൊന്നും അധികം ആൾക്കാർ അങ്ങനെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവരെല്ലാം നല്ല രീതിയിൽ നല്ല തിരക്കായിട്ട് ഇവിടെ നല്ല ക്രൗഡായപ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ട് പോലും നല്ല കാഴ്ചയാണല്ല. നടന്നു, വണ്ടികളെല്ലാം കണ്ടു. ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് കുറച്ച് സമയം എടുത്തു, നല്ലോണം ടയർഡായി. അപ്പം ഇവിടെ നമ്മുടെ ബാക്ക് സൈഡിൽ തന്നെ നമുക്ക് ഇവിടെ ചെറിയ സ്നാക്സ് ഒക്കെ കിട്ടും. അപ്പോൾ ഒരു സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പതുക്കെ തിരിച്ചു പോകാൻ എഴുതി. അപ്പോൾ എനിക്ക് നിങ്ങളെ കുറേ സൂപ്പർ കാറുകൾ, വിൻറ്റേജ് കാറുകൾ കാണിക്കാൻ കഴിഞ്ഞതിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഒരുപാട് വ്യത്യസ്ത കാഴ്ചകളും ഒരുപാട് പുതിയ വീഡിയോകളും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും ഏവർക്കും ഹിച്ചാക്കി മല്ലുവിൻ്റെ സൂപ്പർ കാറിനൊപ്പം ബൈ ബൈ.